മനുഷ്യരും ജിന്നുകളും ഉൾപ്പെടുന്ന സർവചരാചരങ്ങളുടെയും ഭൂമിയിൽ സ്വച്ഛന്ദം വിഹരിക്കുന്ന പക്ഷി മൃഗാദികളുടെയും അസ്തിത്വത്തിന് നിദാനം അഖില ലോക രക്ഷിതാവായ അള്ളാഹുവാണ്. പ്രപഞ്ച രഹസ്യങ്ങളും സൃഷ്ടിപ്പിന്റെ രഹസ്യവും അറിയുന്നവരും അവൻ തന്നെ. മാനവർ അക്ഷമരും ധൃതിശീലരുമാണ്. ഈ ലോകം കൈപ്പിടിയിൽ ഒതുക്കിയെന്ന് ജയഭേരി മുഴക്കുമ്പോഴും ഭാവിയിൽ എന്ത് സംഭവിക്കും എന്നറിയാൻ അവൻ അശക്തനാണ്. മുന്നോട്ട് വെക്കുന്ന കാൽ ജീവിതത്തിലേക്കാണോ മരണത്തിലേക്കാണോ എന്ന് കേവല ധാരണ പോലും ഇല്ലാത്ത നാം പിന്നെ എന്തിന് അഹങ്കരിക്കണം? നാളെയെക്കുറിച്ച് മനക്കോട്ടകൾ കെട്ടി ജീവിക്കുമ്പോൾ ചിലപ്പോഴെങ്കിലും നാം വിസ്മരിക്കുന്നു, നാഥന്റെ കരുണാ കടാക്ഷമുണ്ടെങ്കിലേ ഇവയെല്ലാം യാഥാർത്ഥ്യമാക്കൂ എന്ന സത്യം. ഇവിടെയാണ് നാളെയെക്കുറിച്ച് പറയുമ്പോൾ അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുന്നതിന്റെ പ്രസക്തി. ഖുർആനിൽ ഇങ്ങനെ പറയുന്നു, യാതൊരു കാര്യത്തെ സംബന്ധിച്ചും നാളെ ഞാൻ അത് ചെയ്യും എന്ന് അള്ളാഹു ഉദ്ദേശിക്കുന്നതായാൽ എന്ന് ചേർത്തുകൊണ്ടല്ലാതെ താങ്കൾ ഒരിക്കലും പറഞ്ഞു പോകരുത്. മറന്നുപോയാൽ ഓർമ്മ വരുന്ന സമയം താങ്കളുടെ രക്ഷിതാവിനെ പറയുക. പ്രസ്തുത ആയത്തിന്റെ അവതരണ പശ്ചാത്തലം ഇങ്ങനെയാണ്. പ്രബോധന വേളയിൽ പ്രതിബന്ധങ്ങൾക്കുമേൽ പ്രതിബന്ധങ്ങൾ വേട്ടയാടുമ്പോഴും ആത്മവിശ്വാസം കൈവിടിയാതെ മുന്നോട്ട് നീങ്ങിയ പ്രവാചകൻ, ശത്രുക്കളുടെ കുതന്ത്രങ്ങളിലും ഒളിയമ്പുകളിലും പതറാതെ സമാധാനത്തിന്റെയും സത്യത്തിന്റെയും മതം അവിടുന്ന് വിളംബരം ചെയ്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് ഖുറൈഷ് വേദക്കാരായ യഹൂദി പണ്ഡിതന്മാരോട് ചോദിച്ചു. അപ്പോൾ അവരുടെ മറുപടി ഇതായിരുന്നു, പണ്ട് കാലത്ത് നാട് വിട്ടുപോയ ചില യുവാക്കളെ കുറിച്ച് കിഴക്കു പടിഞ്ഞാറ് നാടുകളിൽ പര്യടനം നടത്തിയ ഒരു മനുഷ്യനെ സംബന്ധിച്ചും റൂഹിനെ പറ്റിയും നിങ്ങൾ അദ്ദേഹത്തോട് ചോദിക്കുക. അതിനു മറുപടി തന്നാൽ അദ്ദേഹം യഥാർത്ഥ നബിയാണ്. മറുപടി തന്നില്ലെങ്കിൽ അയാളെ സംബന്ധിച്ച് നിങ്ങൾ കണ്ടത് പ്രവർത്തിച്ചു കൊള്ളുക. ജൂത പണ്ഡിതന്മാരുടെ ഉപദേശം അനുസരിച്ച് ഖുറൈഷ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു. നാളെ പറയാമെന്ന് അവിടുന്ന് മറുപടി നൽകി. അള്ളാഹുവിൽ നിന്നുള്ള വഹിയെ പ്രതീക്ഷിച്ചുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇൻഷാ അല്ലാഹ് പറയാൻ അവിടുന്ന് വിട്ടുപോയി. പ്രതീക്ഷിച്ച പോലെ അള്ളാഹുവിൽ നിന്നുള്ള വഹിയെ വന്നില്ല. ഖുറൈഷ് ഇതൊരു സുവർണാവസരമായിട്ട് കണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കളിയാക്കി. മുഹമ്മദിന്റെ റബ്ബ് കോപിക്കുകയും കൈവിടുകയും ചെയ്തിരിക്കുന്നു എന്നവർ തട്ടിവിട്ടു. നബി തിരുമേനിക്ക് ഇത് വളരെ പ്രയാസമുളവാക്കി. തൽസമയമാണ് ഈ സൂക്തം അവതരിച്ചത്. ഒരു കാര്യം പിന്നീട് ചെയ്യാമെന്ന് പറയുകയാണെങ്കിലും അത് ഉദ്ദേശിച്ച പ്രകാരം നിറവേറ്റുന്നതിന് പല പ്രതിബന്ധങ്ങളും നേരിട്ടേക്കാം. മനുഷ്യൻ പരിപൂർണ സ്വതന്ത്രനല്ലല്ലോ, അവന് സ്വന്തമായി കഴിവുകളില്ല. അതിനാൽ ഭാവിയെക്കുറിച്ച് ഒരു കാര്യം തീർത്തു പറയുമ്പോൾ ഇൻഷാ അല്ലാ എന്ന് തീർത്തു പറയേണ്ടതാണ്. യഥാസമയം മറന്നു പോയാൽ ഓർമ്മ വരുമ്പോൾ അത് നികത്തണം. കഴിഞ്ഞു പോയതും വരാനിരിക്കുന്നതുമായ കാര്യങ്ങൾ അള്ളാഹുവിന്റെ അറിവിനതീതമല്ല. അവന്റെ അറിവ് അനന്ത വിശാലമാണെന്ന് ഖുർആൻ വിളിച്ചോതുന്നു. മനുഷ്യൻ എത്ര ഉന്നതനാണെങ്കിലും ജ്ഞാനം എത്ര വർദ്ധിച്ചതാണെങ്കിലും അതിനൊരു പരിധിയുണ്ട്. ഭാവി കാര്യങ്ങളിൽ ആശങ്കപ്പെടാതെ എല്ലാം അള്ളാഹുവിൽ അർപ്പിച്ച് നമുക്ക് മുന്നോട്ട് നീങ്ങാം ഇൻഷാ അല്ലാഹ്. അല്ലാഹു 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 അല്ലാഹു.